വ്യക്തി ജീവിതത്തിൽ തിരുനബിയുടെ ചര്യയെ നെല്ലിടപിഴക്കാതെ പിന്തുടരുകയും പൊതുജീവിതത്തിൽ നാട്യങ്ങളില്ലാതെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലപാടുകളെ വിട്ടുവീഴ്ചയില്ലാതെ പ്രഘോഷിക്കുകയും പ്രവർത്തിച്ചു കാണിച്ചു തരികയും തന്ന ആഷിഖീങ്ങളുടെ മഹനീയ നേതൃത്വം സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ 13-ാമത് മദ്ഹുർ റസൂൽ പ്രഭാഷണം തുടക്കമാവുന്നു. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يشاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم الحمد لله الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا صدق الله العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين قال رسول الله صلى الله عليه وسلم ثلاث من كن فيه وجد بهن حلاوة الإيمان من قال الله ورسوله أحب إليه مما سواهما ومن أحب عبدا لا يحبه إلا لله صدق رسول الله صلى الله عليه وسلم شوقي شوقي يزيد إليك يا خير الورى يا هاشمي يا خير من وطئ الثرى يا من له وسط القلوب منازل وعلى لساني غير مضحك ما جرى يا من يلوه القول يا من يلوه القول من أنواره يا صاحب الوجه المنير الأزهرا يا أمة الهادي ومن كمثلكم فجلال أحمد شاهد بكمالكم هو ستركم هو فخركم لمآلكم صلوا عليه وسلموا فبذلكم اللهم صل وسلم وبارك عليه صلوا وسلموا اللهم صل على سيدنا محمد وعلى آله وصحبه وسلم ഏറ്റവും ബഹുമാനമുള്ള സദാതുക്കൾ, പണ്ഡിതന്മാർ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹിബ്ബുകൾ മുഅ്മിനുകളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ,
ഇന്ന് മജ്ലിസു ബയാനി സീറത്തിൻ നബിയ്യി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ, അവിടുത്തെ ജീവിത ചരിത്രം പഠിപ്പിക്കുന്ന മജ്ലിസുകൾ വളരെ അനിവാര്യത ഉള്ളതാണ്. നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ജീവിതകാലത്തുള്ള ശത്രുക്കൾ പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങളും ഇന്ന് രണ്ടാമതും ആവർത്തിച്ച് പറയുകയും നബി തങ്ങളെ നിന്ദിക്കുകയും ചെയ്യുന്ന ജനങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടം. ഇസ്ലാം ഇവിടെ അക്രമത്തിൻ്റെയും അനീതിയുടെയും പാഠങ്ങളാണ് പഠിപ്പിക്കുന്നതെന്ന് പറയപ്പെടുന്ന കാലഘട്ടം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠിക്കൽ നിർബന്ധമാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അല്ലാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ആ മാതൃക ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗണത്തിൽ മാത്രമല്ല, പണക്കാർക്ക് മാത്രമോ ദരിദ്രർക്ക് മാത്രമോ അല്ല, ഭരണാധികാരികൾക്കോ ഭരണീയർക്കോ മാത്രമല്ല, അറബികൾക്കോ അനറബികൾക്കോ അല്ല. അങ്ങനെ ഉമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, അഖില ലോകത്തിനും റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം അയച്ചിട്ടില്ലെന്ന് ഖുർആൻ പഠിപ്പിച്ചതനുസരിച്ച് എല്ലാവർക്കും റഹ്മത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യൻ്റെ എല്ലാ തുറകളിലും മാതൃകയാണ്. ഈ മാതൃക ഇവിടെ സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ന് നാം കേൾക്കുന്ന അപശബ്ദങ്ങളോ അക്രമങ്ങളോ ഇവിടെ ഉണ്ടാവുകയില്ല. മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളാണ് നാം കേൾക്കുന്നത്. എന്താണ് ഇന്ന് ബർമ്മയിൽ റോഹിംഗ്യൻ മുസ്ലിംകളോട് കാണിക്കപ്പെടുന്ന ക്രൂരത? ചെറിയ പിഞ്ചു കുട്ടികളെപ്പോലും പിടിച്ച് അരിഞ്ഞു മുറിക്കുകയും കൊല്ലുകയും ചെയ്യുമ്പോൾ അവിടെ നിന്നും ബോട്ടുകളിലും ചെറിയ കപ്പലുകളിലും കയറി പലായനം ചെയ്ത് ജപ്പാനിലും
മറ്റ് പല സ്ഥലങ്ങളിലും കരക്കണിയാൻ പോകുമ്പോൾ ആട്ടിയൊടിക്കപ്പെടുകയും തിരിച്ചുവിടപ്പെടുകയും ചെയ്തുകൊണ്ട് കടലിൽ മാത്രം ജീവിക്കുന്ന പട്ടിണി കിടക്കുന്ന ഒരു സമുദായത്തെയാണ് നാം ഇന്ന് കേൾക്കുന്നത്. ബുദ്ധ മതം എന്ന് പറയുന്നവരാണ് പോൽ ഇത് ചെയ്യുന്നത്. എന്ത് മതമാണ് അവർക്കുള്ളത്? ആ ബുദ്ധന് എന്ത് മതമാണ് ഇവിടെയുള്ളത്? ഒരിക്കലും അവർക്ക് മതമില്ല, മനുഷ്യത്വമില്ല, വെറും മൃഗീയതയും കാട്ടാളത്വവും മാത്രമാണുള്ളത്. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഏറ്റവും ഖൈറായ കാര്യം പറഞ്ഞു തരുമോ എന്ന്. പലപ്പോഴും പല ഖൈറുകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പറഞ്ഞു, പാപങ്ങളോടും കഷ്ടതകൾ അനുഭവിക്കുന്നവരോടും യാതനകളും വേദനകളും സഹിക്കുന്നവരോടും കൃപ കാണിക്കലും സ്നേഹം കാണിക്കലും ആണ് ലോകത്ത് വെച്ച് ഏറ്റവും ഖൈറായ നന്മയുള്ള കാര്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാൽ ഈ അവസ്ഥയാണോ അവിടെയുള്ളത്? അവിടെയുള്ളത് എന്ന് മാത്രമല്ല, ഇന്ന് ലോകമൊട്ടാകെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ മിക്ക ഭരണാധികാരികളും, എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, പല ഭരണാധികാരികളും മനുഷ്യനെ മനുഷ്യനായി കാണുന്നില്ല, പൗരന്മാരെ തുല്യനിലയിൽ കാണുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം സമുദായം എന്ത് അബദ്ധമാണ് ഇവിടെ ചെയ്തത്? ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ജനിച്ചു വന്ന മനുഷ്യൻ ആദം അലൈഹിസ്സലാം. ഇന്ത്യ രാജ്യം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഇന്ത്യയല്ല, പഴയ കാലത്തെ ഇന്ത്യയാകുന്ന സിലോൺ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലാണ് ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം ഇറങ്ങിയത് എന്ന് ചരിത്രത്തിന്റെ താളുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ശരിയോ തെറ്റോ എന്ന് അഭിപ്രായ ഭിന്നതയിലേക്കല്ല ഞാൻ പോകുന്നത്. അത് ശരിയാണെങ്കിൽ തൗഹീദിന്റെ ശബ്ദം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ശബ്ദം ആദ്യമായി ഇന്ത്യ രാജ്യത്ത് ശബ്ദിച്ച മനുഷ്യൻ മുസ്ലിം ആണ്, തൗഹീദിന്റെ മനുഷ്യരാണ്. ആവട്ടെ അല്ലാതിരിക്കട്ടെ, ഇവിടെ മുസ്ലിം സമുദായം സമുദായത്തിന്റെ അഖീദയായ തൗഹീദ്, ആ തൗഹീദിന്റെ കരിമത്ത് ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഒരു വ്യക്തിയെപ്പോലും നിർബന്ധിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്നില്ല. ഒരു വ്യക്തിയെപ്പോലും അടിച്ചമർത്തുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇല്ലാത്തവർക്ക് അവരെ വഴിക്ക് പോകാം. ഇതല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് മാത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി മുസ്ലിംകൾ ഭാഗവാക്കായിട്ടില്ലേ? മഹാത്മാഗാന്ധിജിയെ പോലെ മൗലാന മുഹമ്മദ് അലിയും ദേശികരെ, മറ്റ് സമുദായങ്ങളെപ്പോലെ അല്ലെങ്കിൽ അതിലധികമായി
മുസ്ലിം സമുദായം പ്രവർത്തിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായം ഇവിടെ ടാക്സ് അടക്കുന്നു, നികുതികൾ കൊടുക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമങ്ങൾ പാലിക്കുന്നു, ചിട്ടയനുസരിച്ച് ജീവിക്കുന്നു. പിന്നെ എന്താണ് മുസ്ലിമിന് മാത്രം ഒരു കുറവ്? ഈ ഇസ്ലാമിനെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യണം എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് ഉള്ളത്? അതുകൊണ്ട് ഭരണാധികാരികളോട് നമുക്ക് പറയാനുള്ളത്, പൗരന്മാരോട് തുല്യനില കാണിക്കണം, തുല്യനീതി ഇവിടെ നിലനിർത്തണം. അവർക്കൊരിക്കലും ജാതിയോ മതങ്ങളോ നോക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പാടില്ല. അതുപോലെ ഇന്ന് രാജ്യരക്ഷയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പല നിയമങ്ങളും കൊണ്ടുവരുന്നു. ഈ നിയമങ്ങൾ കൊണ്ടുവന്ന് പലരെയും അകാരണമായി പിടിച്ചു വെച്ച് അറസ്റ്റ് ചെയ്ത് ആക്രമിക്കപ്പെടുന്നില്ലേ? ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഇത് നടക്കുന്നത്? സിറിയയിൽ, യമനിൽ, തുർക്കിയുടെ ചില ഭാഗത്ത്, മറ്റ് നിരവധി രാജ്യങ്ങളിൽ, ഇറാഖിലും തുടങ്ങിയ പരിസരങ്ങളിലും എന്തെല്ലാം അക്രമങ്ങളാണ് ഭരണാധികാരികൾ ചെയ്തു കൂട്ടുന്നത്. പല നിയമങ്ങളും അവർ കൊണ്ടുവന്നു. ആ നിയമങ്ങൾ വെറും സാധുക്കളായ പാവങ്ങളായ ആളുകളെ കുടുക്കാനുള്ള നിയമമായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, ലോകാടിസ്ഥാനത്തിൽ തന്നെ റഹ്മത്തുല്ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ഈ യോഗത്തിൽ, ഈ സമ്മേളനത്തിൽ, ലോക അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പറയാനുള്ളത്, ആ നിയമങ്ങളിൽ പുനഃപരിശോധന നടത്തണം. പുനഃപരിശോധന നടത്തി കുറ്റക്കാരായി വെറുതെ പിടിക്കപ്പെട്ടവരെ അവർ കുറ്റക്കാരല്ലെങ്കിൽ വിട്ടയക്കണം, അതിന് നീതി കാണിക്കണം. ലോകത്തോട് നമുക്ക് പറയാനുള്ളത് അതാണ്. യഥാർത്ഥത്തിൽ ദേശസ്നേഹം എന്നൊക്കെ പറയുന്നത് കേട്ടാൽ എന്തൊരു മധുരമുള്ള വാക്കാണ് ദേശസ്നേഹം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമുദായം ദേശസ്നേഹികൾ അല്ലേ? മുസ്ലിംകൾ എപ്പോഴാണ് ദേശസ്നേഹികളല്ലാതെ ആയത്? യഥാർത്ഥത്തിൽ സ്വന്തം രാജ്യത്തെ ഒന്നായി കാണാൻ കഴിയാത്ത ആളുകളാണ് ദേശസ്നേഹവുമായി ഇവിടെ വരുന്നത്. അതുകൊണ്ട് ലക്കദുക്കാനക്കും ഫീ റസൂലില്ലാഹി ഉസ്മത്തുൽ ഹസന, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ച ഈ മാതൃക ഏത് മതക്കാരനും ഏത് ജാതിക്കും സ്വീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് അർത്ഥമില്ല. ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ ഇസ്ലാം ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് സ്വീകരിക്കാതിരിക്കാം. എന്നാൽ ഇസ്ലാം മതം പഠിപ്പിച്ച ഈ ശരിയായ മനുഷ്യത്വം
അത് നിലനിർത്താൻ രാജ്യത്ത് മുഴുവനും സാധിക്കണം. ഇപ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്ത് നോട്ട് പ്രശ്നം വന്നു. പണക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു പ്രശ്നമല്ല, അവരെടുക്കൽ കോടിക്കണക്കിന് ഉണ്ടാകും. അത് പെട്ടെന്ന് അവർ ബാങ്കിലിട്ട് അട്ടിമറി നടത്തി ബാങ്കിൽ നിന്ന് അവർക്കാവശ്യമുള്ള പണങ്ങൾ സമ്പാദിക്കുന്നു. അതേസമയത്ത് നിത്യജീവിതത്തിന് മാർഗമില്ലാത്ത പാവങ്ങളായ സാധുക്കളായ ജനങ്ങൾ എത്രമാത്രമാണ് കഷ്ടപ്പെടുന്നത് എന്ന് നാം ആലോചിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്തെ പാവങ്ങളെ പറ്റി നോക്കിയില്ല എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. ഈ രാജ്യത്തെ പാവങ്ങൾ നോക്കുകയാണ് ഒരു പ്രധാനമന്ത്രിയും ഭരണകൂടവും എല്ലാം ചെയ്യേണ്ടത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ രാഷ്ട്രീയമായി പ്രസംഗിക്കുകയല്ല, രാഷ്ട്രീയം പറയുകയല്ല. ഏത് പ്രധാനമന്ത്രിയായാലും ഏത് മുഖ്യമന്ത്രിയായാലും ഏത് രാജാവായാലും എല്ലാവരും എല്ലാ ജനങ്ങളെയും ഒന്നായി കാണുകയും പാവങ്ങളെയും കഷ്ടപ്പെട്ടവരെയും ഒരുപോലെ കാണുകയും കഴിവുള്ളവരെ മറ്റൊരു നിലക്ക് കാണുകയും ചെയ്യാതെ എല്ലാവരെയും ഒരുപോലെ കാണുകയും പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അവരെ ഉന്നതമായ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഗവൺമെൻറ് ശ്രമിക്കുകയുമാണ് വേണ്ടത് എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയുന്നത് നബിദിനത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ നമുക്ക് അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഇവിടെ ഒരിക്കലും പാവപ്പെട്ടവനെ മറന്നുകളയാൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രം, ജീവിതചര്യ നാം ഓരോരുത്തരും പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ അവിടുത്തെ നിത്യജീവിതം നമുക്ക് കാണാൻ കഴിയും. ആ ജീവിതത്തിലതാ ശത്രുക്കളോട് പോലും പല സമയത്തും കൃപ കാണിക്കുകയും ദയ കാണിക്കുകയും ചെയ്ത ചരിത്രമില്ലേ? അള്ളാഹുവിൻ്റെ ഹബീബിനെ കൊല്ലാൻ വന്ന എത്ര ആളുകളാണ് സ്വയം മടങ്ങിപ്പോവുകയും അവിടുത്തെ നല്ല സ്വഭാവം കണ്ട് ആ സ്വഭാവത്തിൻ്റെ പേരിൽ മടങ്ങിപ്പോവുകയും പിന്നീട് ഇസ്ലാമതം സ്വീകരിക്കുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും മുഹമ്മദ് നബിയെ കൊലപ്പെടുത്തിയല്ലാതെ ഞാൻ മടങ്ങുകയില്ലെന്ന് പറഞ്ഞ് ഊരിയ വാളുമായി വന്ന വ്യക്തികൾ സ്വയം മടങ്ങിച്ചെല്ലുമ്പോൾ നീ എന്തേ മടങ്ങിപ്പോന്നതെന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മുഹമ്മദിൻ്റെ സ്വഭാവം കണ്ടപ്പോൾ, ആ മുഹമ്മദിൻ്റെ ലംഘുന്ന മുഖം കണ്ടപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൊല്ലാൻ തോന്നിയില്ല. അവിടുത്തെ സ്വഭാവം അത്രയും നല്ല സ്വഭാവമാണ്, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും വശീകരിക്കുന്ന സ്വഭാവമാണ്. അതാണല്ലോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഖലീദൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക. ഓ ഹബീബായ മുഹമ്മദ് നബിയെ, അങ്ങയുടെ അങ്ങേയറ്റത്തെ വിനയവും അങ്ങേയറ്റത്തെ സൽസ്വഭാവവും അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ കടന്നു വരുന്നത്. മറിച്ച് വലവുക്കുന്ന ഫല്ലൻ ഖലീദൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക, തങ്ങളെങ്ങാനും ഒരു ഭീകരനോ തീവ്രവാദിയോ കടുകടുത്ത പരുത്ത സ്വഭാവിയോ ആയിരുന്നുവെങ്കിൽ ലം ഫല്ലു മിൻ ഹൗലിക, ആളുകളൊക്കെ തങ്ങളിൽ നിന്ന് അകന്നു പോകുമായിരുന്നു നബിയെ. തങ്ങൾ സൽസ്വഭാവം കൊണ്ടാണ് ഇസ്ലാമിലൊക്കെ കൂട്ടം കൂട്ടമായി കടന്നു വരുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിലേക്ക് കടക്കാൻ സമയമില്ല, ഞാൻ നീട്ടി പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ചരിത്രത്തിൻ്റെ ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാം മതത്തിലേക്ക് ജനങ്ങൾ ഇവിടെ വന്നത് രണ്ട് കാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം
അവിടുന്ന് ജനങ്ങളോട് പെരുമാറിയത്, ജനങ്ങളോട് കാണിച്ച വിനയം, അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം മുതൽക്ക് ഉണ്ടായ ഇർഹാസാത്ത് എന്ന് പറയുന്ന അസാധാരണ സംഭവങ്ങൾ, 40 വയസ്സിൽ റിസാലത്ത് ലഭിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ മക്കയിലുള്ള കല്ല്, മരം തുടങ്ങിയവ അസ്സലാമു അലൈക്കും എന്ന് പറയാറുണ്ടായിരുന്നു. ഇന്നീ ലഅരിഫു ഹദറൻ യുസല്ലിമു അലയ്യ ഖബ്ല നുബുവത്തി, ഞാൻ നബിയാകുന്നതിൻ്റെ മുമ്പ് എന്നെ കാണുന്ന സമയത്ത് സലാം ചൊല്ലുന്ന കല്ല് എനിക്കിപ്പോഴും അറിയാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നു. അങ്ങനെ കല്ലും മരവും മൃഗങ്ങളും സലാം ചൊല്ലുന്നു, അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി അവിടുത്തെ മുമ്പിലേക്ക് വരുന്നു. ഇത് അവിടുത്തെ കറാമത്ത് അഥവാ ഇർഹാസ് എന്ന് പറയുന്ന മുഅ്ജിസത്തിൻ്റെ ഭാഗമാണ്. മുഅ്ജിസത്ത് എന്ന സാങ്കേതിക നാമം അത് നുബുവത്തിൻ്റെ ശേഷമാണ് ഉള്ളതെങ്കിലും അതിൻ്റെ ഭാഗമായി അവിടുന്ന് ഉണ്ടായ സംഭവം. അവിടുന്ന് ജനിച്ച ദിവസം അതാ 1000 കൊല്ലം കത്തിച്ച് ചൂടാക്കപ്പെട്ട തീ കെട്ടുപോയി, അതുപോലെ വെള്ളം വറ്റിപ്പോയി, ബിംബങ്ങളെല്ലാം തലകുത്തി കീഴോട്ട് വീണുപോയി. ഇതെല്ലാം അവിടുത്തെ സംഭവങ്ങളാണ്, ജനിച്ച സമയത്തുണ്ടായ സംഭവങ്ങളാണ്. മഹദിയായ ആമീന റളിയല്ലാഹു അൻഹയും അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കൾ, അവർ രണ്ടുപേരും ഏറ്റവും നല്ല തൗഹീദുള്ളവരും ഈമാനുള്ളവരുമായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കൂട്ടത്തിൽ ഞാൻ പറയട്ടെ. ഞാൻ രചിച്ച ഒരു കിതാബ്, അത് നേരത്തെ ഇവിടെ പറയാൻ വിട്ടുപോയി, അൽ ഉസൂൽ ഇലൽ ഉസൂൽ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ മുവഹ്ഹിദുകളായിരുന്നു, അവർക്ക് ഈമാനുണ്ടായിരുന്നു, അവർക്ക് തൗഹീദുണ്ടായിരുന്നു എന്ന് സമർത്ഥിക്കുന്ന ഒരു ഗ്രന്ഥം ഞാൻ രചിച്ചിട്ട് ഇവിടെ അടിച്ചു എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജോർദാനിൽ നടന്ന മഹബത്തു അഹലിൽ ബൈത്ത് എന്ന സമ്മേളനത്തിൽ ആ വിഷയം ഞാൻ അവതരിപ്പിക്കുകയും 38 രാഷ്ട്രത്തിൽ നിന്ന് വന്ന എല്ലാ പണ്ഡിതന്മാരും അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഒരു കുട്ടിക്ക് പോലും അതിനെ എതിർക്കാൻ കഴിയില്ല. അങ്ങനെ ആ നല്ലവരായ വലം യൽത്തഖിയ അലാ സിഫാഹിൻ ഖത്തു, യാതൊരു ദോഷവും ചെയ്യാത്ത, കുറ്റകൃത്യങ്ങൾ ചെയ്യാത്ത ആ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. അതിനുശേഷമുണ്ടായ ഇർഹാസുകൾ, അതിനുശേഷമുണ്ടായ സംഭവങ്ങൾ, അതിനുശേഷമുണ്ടായ മുഅ്ജിസത്തുകൾ, കറാമത്തുകൾ, ഇതെല്ലാം എത്രയെത്രയാണെന്ന് പറയുമ്പോൾ വളരെയധികമുണ്ട്. ഞാൻ ഒരു ചെറിയ സംഭവം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സഫീനത്ത് റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കത്ത് കൊടുത്തിട്ട് ആ സഫീനത്തിനെ ഒരു സ്ഥലത്തേക്ക് അയക്കുകയാണ്. നീണ്ട ചരിത്രമാണ്, ചുരുക്കി പറയുന്നു. കത്ത് കൊടുത്ത് ഒരു സ്ഥലത്തേക്ക് അയക്കുന്ന സമയത്ത് വഴിമറ്റേ അതാ വലിയ ഒരു സിംഹം, വലിയ ഒരു സിംഹം ഇങ്ങനെ തലപൊക്കി നിൽക്കുന്നു. റോട്ടിൽ കൂടി അങ്ങ് നടന്നു പോകാൻ കഴിയില്ല. സിംഹത്തിൻ്റെ അടുത്ത് എത്തിയാലോ സിംഹം ആ ചാടിക്കടിച്ചു കളയുമെന്ന പേടിയായി. അങ്ങനെ ആ സിംഹത്തെ കണ്ടപ്പോൾ മടങ്ങിപ്പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, മടങ്ങിപ്പോവുകയാണ് നല്ലത് എന്ന് തൻ്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സഫീനത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ കത്തുമായി വന്ന ആളാണ്, അതുകൊണ്ട് യതവല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ അല്ലാഹുവിന്റെ റസൂൽ ഏറ്റെടുക്കും, എനിക്കൊരു പേടിയുമില്ല, ഞാൻ റസൂലുള്ളാഹിന്റെ കത്തുമായി വന്ന ആളാണ്. ഈ കത്തുമായി വന്നതുകൊണ്ട് എന്നെ അല്ലാഹുവിന്റെ റസൂൽ ഏറ്റെടുക്കും. വക്കത്തവല്ലനി റസൂലുള്ളാ, അല്ലാഹുവിന്റെ റസൂല് എന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുകൊണ്ടുകൊണ്ട് ഞാൻ തന്നെ മുന്നോട്ട് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പിൽ
സിംഹത്തിന്റെ മുമ്പിൽ അങ്ങ് ചെന്ന് സിംഹത്തോട് പറയുന്നു, യാ അസദ് ഇന്നി റസൂലു റസൂലില്ലാഹി, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു ദൂതനാണ്, ഒരു കത്തുമായി വന്ന ആളാണ്, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, മുഅദ് റളിയല്ലാഹു അൻഹുവിലേക്ക് കൊടുക്കണം ഈ കത്ത് കൊണ്ടുപോയിട്ട് അതിന് നീ വഴിമാറി തരണമെന്ന് അസദിനോട് പറഞ്ഞപ്പോൾ അതാ മെല്ലെ അസദ് അവിടുന്ന് അങ്ങോട്ടൊന്ന് മാറിയിട്ട് ഹം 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 എന്ന് പറഞ്ഞു, അതിന്റെ ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെ പോയി കത്ത് മുഅദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഈ സാധനം രണ്ടാമതും വഴിയിലിരിക്കുന്നു. പേടിയായി, ഉടനെ തന്നെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ നേരത്തെ ഇതിലെ പോയ ആളാണ്, സഫീനയാണ് ഞാൻ, ഞാൻ തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽനോട്ടത്തിലുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് വഴി തരണം എന്ന് പറഞ്ഞപ്പോൾ അതാ സിംഹം മാറിക്കൊടുക്കുന്നു. അങ്ങനെ വന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖിസ്സ പറഞ്ഞപ്പോൾ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൽ തഅരിഹു മാ ഖാല ഹം ഹം ഹം, ആ അസദ് പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയാമോ? യാ റസൂലുള്ളാ, അല്ലാഹു അഅലം വ റസൂലുഹു, അള്ളാഹുവിന്റെ റസൂലും അല്ലയും അറിയും, എനിക്കതറിയില്ല. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഇന്നഹു സഅല കൈഫ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബൂബക്കറിൻ വ ഉമറു വ ഉസ്മാനു വ അലിയുൻ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അതകളും നാലു ഖുലഫാഉർ റാഷിദുകളായ സഹാബികളും എങ്ങനെയുണ്ട്, അവരുടെ സ്ഥിതി എന്താണ് എന്നാണ് ആ സിംഹം പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത് മടങ്ങി വരുമ്പോൾ ആ കൂട്ടത്തിൽ വീണ്ടും പറഞ്ഞതിന്റെ അർത്ഥം മാദാ ഹാലു അന്നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അബീബക്കരിൻ വ ഉമറ വ ഉസ്മാൻ വ അലിയിൻ വ സുഹൈബിൻ വ ബിലാൽ, ഇവരുടെ സ്തുതി എന്താണ്, സന്തോഷമല്ലേ എന്നാണ് ഈ സിംഹം ചോദിച്ചത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാണ് ഇമാം ബുസീരി തങ്ങൾ പറഞ്ഞു, വമൻ തക്കും ബിറസൂലില്ലാഹി നസറതുഹു ഇൻ തൽഖഹുൽ സുദു ഫീ അജാമിഹാ തജ്മീ, അല്ലാഹുവിൻ്റെ റസൂലിന്റെ സഹായമുണ്ടായാൽ, അള്ളാഹുവിന്റെ റസൂല് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് തന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഏത് പുലി ചാടി വന്നാലും ഏത് സിംഹം ചാടി വന്നാലും അതൊരു പ്രശ്നമല്ല, പുലിയും കരടിയും അതൊരു പ്രശ്നമേ അല്ല എന്ന്. ഇങ്ങനെ എത്രയെത്ര സംഭവം ഇസ്ലാം മതം ഇവിടെ പ്രചരിച്ചത് ആ മഹത്തുക്കളായ സഹാബത്തിൻ്റെയും അതിൻ്റെ ശേഷമുള്ള താബിഉകളുടെയും ഔലിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും വഴി കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ കടിച്ചുകൂടിയ ജനലക്ഷങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുസ്ലിംകൾ പീഡിപ്പിക്കപ്പെടുന്നു, മുസ്ലിംകൾ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് കൊണ്ട് ആരും നിരാശപ്പെട്ടു പോകണ്ട. നമ്മുടെ രാജ്യത്ത് ഇൻഷാ അല്ലാ അത് വരികയില്ല, ഒരിക്കലും വരില്ല, ഒരിക്കലും മുസ്ലിം സമുദായത്തിന്റെ ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരില്ല. ഇവിടുത്തെ മുസ്ലിംകൾ അത്രയും ഭദ്രതയുള്ളവരാണ്, അച്ചടക്കമുള്ളവരാണ്, സമാധാനമുള്ളവരാണ്, നിഷ്പക്ഷതയുള്ളവരാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. നാം എല്ലാവരും ക്ഷമയോടുകൂടി ജീവിക്കണം, നല്ല ജീവിതം ജീവിക്കണം. ബഹുമാനപ്പെട്ട ഉലമാക്കൾ, ഔലിയാക്കൾ, സൂഫി വര്യന്മാർ, മഹാന്മാരായ കടിഞ്ഞുപോയ ഔലിയാക്കൾ, അവരുടെ ജീവിതം നാം കണ്ടുപിടിക്കണം. ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് വഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അഹമ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു,
അങ്ങനെ തുടങ്ങി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബഹുമാനപ്പെട്ട ഖാജാ മുഈനുദ്ദീനുൽ ചിസ്തി റളിയല്ലാഹു അൻഹു വടക്കേ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിൽ മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങളും തുടങ്ങിയ ബഹുമാനപ്പെട്ട മൗലദ്ദവീര കുതുബ് സമാന സയ്യിദ് അലവിയിൽ മംബറുമി റളിയല്ലാഹു അൻഹു, അതുപോലെ കണ്ണൂർ ജില്ലയിലെ അതാ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന 700 കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ വന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ അടക്കം, അതുപോലെ പെരിങ്ങത്തൂരിൽ 800 കൊല്ലം മുമ്പ് വന്ന് അടങ്ങിയിട്ടുള്ള അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഔലിയാക്കൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. കോഴിക്കോട് സംബന്ധിച്ച് പറഞ്ഞാൽ പ്രത്യേകിച്ചും 100 കണക്കായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കോഴിക്കോട്. ഈ ഔലിയാക്കളും സൂഫിവര്യന്മാരുമെല്ലാം ഇവിടെ കാണിച്ചു തന്ന മാർഗം, ആ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത്. ആ മാർഗത്തിലൂടെ നമ്മൾ പോയാൽ തീർച്ചയായും വമന്തക്കും ബി റസൂലില്ലാഹി നുസ്റതുഹു ഇൻതൽഖുൽ സുദുഫി അജമിഹാ തജ്മീ. ഞാൻ ഓർമ്മിപ്പിച്ച വെയ്ത്ത് തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് തീർച്ചയായും വിജയമുണ്ട്, നമുക്കെവിടെയും പരാജയമില്ല. ഇങ്ങനെ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ എത്രയാണ് ഇവിടെ ഇസ്ലാമതം പ്രചരിപ്പിക്കാൻ അവരുടെ കറാമത്തുകൾ പ്രദർശിപ്പിച്ചത്. ഒരു ചെറിയ സംഭവം കൂടി ഞാൻ പലപ്പോഴും പറഞ്ഞതായി നിങ്ങൾ കേട്ട് കാണും. കൈറുവാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിൻ്റെ അടുത്ത് മറ്റൊരു സ്ഥലമുണ്ട്, ആഫ്രിക്കൻ നാടുകളിൽപ്പെട്ട സ്ഥലമാണ്. അവിടെ ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബികൾ താബിയും ഉണ്ട്. ഉഖ്ബത്തുബ്നു നാഫിഉ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമത പ്രചാരണത്തിന് പോയി. ചുരുക്കി പറയുന്നു, കൈറുവാനിലെത്തിയപ്പോൾ അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാസ്ഥാനം വേണം. നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് ആസ്ഥാനം വേണമല്ലോ. എല്ലാ സ്ഥലത്തും ആസ്ഥാനമുണ്ട്. ഈ ആസ്ഥാനം വേണം, നമുക്ക് എന്നിട്ട് വേണം ഇവിടെ പ്രവർത്തിക്കാനെന്ന് തീരുമാനിച്ച് ഉഖ്ബത്തു ബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ കൈറുവാനിലെ ഇന്ന സ്ഥലം, നമുക്ക് ഒരു ഓഫീസ് ഉണ്ടാക്കാൻ, ഒരു വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്, അവിടെ നമുക്ക് പോയി നോക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ എങ്ങ് ചെന്ന് നോക്കുമ്പോൾ അതാ പാമ്പുകളും തേളുകളും അല്ല, ഒരു ഭാഗത്ത് സിംഹവും കരടിയും നിറഞ്ഞു കിടക്കുകയാണ്. ഓടാൻ തുടങ്ങി കൂടെയുള്ളവർ. ഉഖ്ബത്തു ബ്നു നാഫിഉ തങ്ങൾ പറഞ്ഞു, അനങ്ങിപ്പോകരുത്, നിങ്ങൾ ആരും ഓടിപ്പോകരുത്, നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ നോട്ടമുണ്ട്. ആ റസൂലുള്ള ഏറ്റെടുത്ത കൂട്ടരാണ് നമ്മൾ. റസൂലുള്ളാഹിന്റെ ദീനിനെ നമ്മളെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെയും ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉഖ്ബത്തു ബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് അടുത്തു ചെന്ന് അയ്യുഹൽ അസ്ബാഉ വൽ അസ്ബാൽ ഉഖ്റുജു നഹ്നു അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അസ്ഹാബുകളാണ്, അതുകൊണ്ട് പോയിക്കോളും ഇവിടുന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പാമ്പിനോടും സിംഹത്തോടും പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹു, സിംഹങ്ങളതാ ചെറിയ കുട്ടികളെയും എടുത്ത് പുറത്തിട്ടിട്ട് ഓടുന്നു, പാമ്പുകളും ചെറിയ ചെറിയ പാമ്പിനെ പുറത്തിട്ട് ഓടി സ്ഥലം വിട്ടുപോയി. കൈറുവാൻ എന്ന സ്ഥലം ഇന്നും ഇസ്ലാമിക കേന്ദ്രമാണ്, ഇസ്ലാമിക രാഷ്ട്രമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എങ്ങനെ അവിടെ ഇസ്ലാമതം വന്നു? വാളുകൊണ്ടും വരിച കൊണ്ടും അല്ലല്ലോ ഇസ്ലാമതം വന്നത്. അവിടെ അക്രമം കൊണ്ടല്ല, അവിടെ പ്രകോപനം കൊണ്ടല്ല, പ്രലോഭനം കൊണ്ടല്ല, മറിച്ച് സഹാബത്തിൻ്റെ ഔലിയാക്കളുടെ കറാമത്തിൻ്റെ പേരിലല്ലേ ഇസ്ലാമതം വന്നത്. അങ്ങനെ ഈ കേരളത്തിലും ഇന്ത്യ രാജ്യത്ത് മുഴുവനും ലോകത്ത് മുഴുവനും നാം പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെയും അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെയും
മാതൃക സ്വീകരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ അനുസരിച്ച് മഹാന്മാരായ ആളുകൾ, അവരെ കൊണ്ടാണ് ഇസ്ലാം ഇവിടെ വന്നത്. അതേസമയത്ത് ഇവിടെ ഇതാ ഐക്യം. സുബ്ഹാനല്ലാഹ്, എന്തൊരൈക്യമാണ്! എത്രയോ 10-18 പാർട്ടിയായി ഇപ്പോൾ ഐക്യം ആഹ്ലാദിക്കുകയാണ്. ഈ ഐക്യം ആഹ്ലാദിക്കുന്ന ആളുകൾ ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ജനങ്ങളെ ഭിന്നിപ്പിക്കുകയല്ലാതെ യാതൊരു ഐക്യവും അവരുണ്ടാക്കിയിട്ടില്ല. അവരെന്തോ താൽക്കാലിക ലക്ഷ്യത്തിന് വേണ്ടി ഭയപ്പെട്ടിട്ട് ഐക്യമുണ്ടാക്കിയെന്ന് ആഹ്ലാദിക്കുകയല്ലാതെ, യഥാർത്ഥത്തിൽ ഐക്യം ഇവിടെ ഉണ്ടാകണമെങ്കിൽ ആ മഹത്തുക്കളായ സൂഫി വര്യന്മാർ, ഔലിയാക്കൾ, മുൻഗാമികൾ എന്താണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചതിലേക്ക് എത്തണം. അങ്ങനെയുള്ള ഐക്യം കൊണ്ട് മാത്രമേ ഇവിടെ പ്രയോജനമുള്ളൂ. അല്ലാത്ത ഐക്യം കൊണ്ട് യാതൊരു ഫലവും ഇവിടെയില്ല. നിങ്ങൾ വഞ്ചിതരനായി പോകണ്ട. വലിയ വലിയ ആളുകളൊക്കെ കൂടി ഐക്യം ഐക്യം എന്ന് പറഞ്ഞു. എന്ത് ഐക്യമാണ്? ഞങ്ങളിവിടെ ഭിന്നിപ്പിന്റെ ആളുകളല്ല. ഞങ്ങൾ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രവർത്തകർ തമ്മിൽ ഐക്യപ്പെടാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഞങ്ങൾ പലപ്പോഴും തയ്യാറായിട്ടുണ്ട്, ഇനിയും തയ്യാറാവും. ഞങ്ങൾ ആലിമീങ്ങൾ എല്ലാവരെയും ശഹീദന്മാരെയും മുൻനിർത്തി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ജനലക്ഷങ്ങളെ മുൻനിർത്തി ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളെപ്പോഴും സുന്നി ഐക്യത്തിന് തയ്യാറാണ്. എന്താണ് അങ്ങനെ ഒരു സുന്നി ഐക്യം എന്നൊരു കൈത് കൂട്ടാൻ കാരണം? അത് മറ്റൊന്നുമല്ല, സുന്നി അല്ലാത്തവർ ഇവിടെ നവോത്ഥാനം എന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ ഒരു ബഹളം കൂട്ടി. എന്താണ് അവരുണ്ടാക്കിയ നവോത്ഥാനം? സ്വാലിഹീങ്ങളുടെ മക്ബറുകൾ തച്ചുടച്ചതാണോ നവോത്ഥാനം? അതൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചതാണോ നവോത്ഥാനം? നവോത്ഥാനത്തിന്റെ ആളുകളാണ്. എന്ത് നവോത്ഥാനമാണത്? ഇന്ന് നാം കേൾക്കുന്ന ഇസിലും അതുപോലുള്ള പാർട്ടികളെല്ലാം ആദ്യമായി ചെയ്യുന്നത് മഹാന്മാരായ സ്വാലിഹീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളെ തച്ചുടക്കുക, അതിനെ പൊളിക്കുക, അതിനെ തകർക്കുക. ഇതാണോ ഇവിടുത്തെ നവോത്ഥാനം? അതല്ലേ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുവന്ന നവോത്ഥാനം? മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്നുവെങ്കിൽ അത് വേണ്ടെന്ന് പറയലല്ലേ ഇവരിവിടെ ചെയ്തത്? അത് നവോത്ഥാനമാണോ? ഇസ്ലാമിക നവോത്ഥാനമാണോ അത്? ഒരിക്കലും അല്ല. ഇസ്ലാമിക നവോത്ഥാനം കണ്ടോ? മർക്കസു തഖാഫത്തി സുന്നിയ. ഞങ്ങൾ എത്ര കുട്ടികളെ പഠിപ്പിക്കുന്നു ഇവിടെ! ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ മർക്കസിന്റെ കീഴിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കരന്തൂരിലും അതിന്റെ പരിസരത്ത് കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ മാത്രം 25,000 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അറിയുമോ നിങ്ങൾ, കാശ്മീർ തൊട്ട് ഉത്തർപ്രദേശ് തുടങ്ങി മധ്യപ്രദേശ് അടക്കം അങ്ങനെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ലക്ഷങ്ങൾ പഠിക്കുന്നുണ്ട്. അതാണ് നവോത്ഥാനം. എന്താണ് പഠിക്കുന്നത്? അവർ ഖുറാഫാത്ത് പഠിക്കുകയല്ല, അവർ കെട്ടുകഥ പഠിക്കുകയല്ല, അവർ നൂലാമാലകൾ പഠിക്കുകയല്ല, അവർ മതഭൗതിക സാങ്കേതിക സമന്വയ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിലൂടെ അവർ പഠിക്കുന്നു, പുരോഗമിക്കുന്നു. അതാണ് ഇവിടുത്തെ നവോത്ഥാനം. ഈ നവോത്ഥാന പ്രവർത്തകർ ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കിയ കൂട്ടർ അവകാശപ്പെടുന്നുവെങ്കിൽ അത് തികച്ചും യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ്. ഇവിടെ നവോത്ഥാനം ഉണ്ടാക്കിയവർ
ബഹുമാനപ്പെട്ട ഖാജാ മുഹിയുദ്ദീൻ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു തങ്ങളാണ്. അതുപോലെ ഖാജാ ബഹുമാനപ്പെട്ട ഷാഹുൽ അമീദ് നാഗൂരി തങ്ങളവറുകളാണ്. അതുപോലെ ബഹുമാനപ്പെട്ട മൗലദ്വീല കുത്തുബുസ്സമാൻ അസ്സയ്യിദ് അലവിയുൽ മമ്പറുമി തങ്ങളവറുകളാണ്. അതുപോലെ ഈ കോഴിക്കോട്ട് കഴിഞ്ഞുപോയ ഖാളി മുഹമ്മദ് വഴിദ്ദീ ബാലിയുടെ രചയിതാവായ ഖാളി മുഹമ്മദ് തങ്ങളവറുകളും അവരുടെ കുടുംബങ്ങളും അവരുടെ പഴയ ആളുകൾ അവരാണ് ഇവിടെ നവോത്ഥാനമുണ്ടാക്കിയത്. മലയാളം, മലയാള ഭാഷ ആരാ മലയാള ഭാഷ ഉണ്ടാക്കിയ ആള്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ എത്രയോ കൊല്ലം മുമ്പ് ആ വഴിതീമാരുണ്ടാക്കിയത്. അപ്പൊ മലയാള ഭാഷക്ക് ഒരു പ്രത്യേക രീതിയും കെട്ടും മട്ടും ഉണ്ടാക്കിയതാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. അതേസമയത്ത് മൊഹീദ്ദീമാല അതിൻ്റെ മുമ്പുണ്ട്. അതിൽ അള്ളാ തിരിപ്പേരും തുതിയും സലാവാത്തും അതിനേൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ. ഇത് മലയാളല്ലേ പറയുന്നത്? മലയാളമുണ്ട്, വേറെ ഭാഷയുണ്ട്. അള്ളാ തിരുപ്പേരും തുതി, സ്തുതി എന്നുള്ളതിന് തുതി എന്ന് പറയൂ. ആക്കാൽ കൽപ്പിച്ചാന്ന് പറഞ്ഞാൽ അരുൾ ചെയ്താന്ന് പറഞ്ഞു. അത് മലയാളം തന്നെയാണ്. അല്ലെങ്കിൽ മലയാളവും തമിഴും മറ്റ് ഭാഷയും ചേർത്തുകൊണ്ട് വഴിതീമാല ഇവിടെ ഉണ്ടാക്കിയ ബഹുമാനപ്പെട്ട ഖാളി മുഹമ്മദ് തങ്ങൾ. അന്നേ മലയാളമുണ്ട്. പക്ഷേ തുഞ്ചത്തെഴുത്തച്ഛൻ വന്നു അതിലൊരു വെട്ടും മട്ടും അക്ഷരങ്ങളും എല്ലാം ഉണ്ടാക്കി. അത് നമ്മൾ നിഷേധിക്കുന്നില്ല. അങ്ങനെ ഉള്ള ആ ഖാളി മുഹമ്മദ് തങ്ങൾ അവരാണ് കോഴിക്കോട്ടും പരിസരത്തും ഇവിടെ നവോത്ഥാനമുണ്ടാക്കിയത്. അതുകൊണ്ട് എല്ലാവരും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുക. അതിൻ്റെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ കാണിച്ചു തന്ന മാതൃക അത് പരിപൂർണമായി സ്വീകരിക്കുക, അതിനെ അവലംബിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. മർക്കസു തഖാഫത്തി സുന്നിയ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവർകൾ വലിയ സ്ഥാപനമുണ്ടാക്കി അവർ പ്രവർത്തിക്കുന്നത് അതാണ്. അങ്കകലി ജാമിയ സഅദിയയും അൽ മക്കറു സുന്നിയും കുജാടിയിലെ സിറാജുൽ ഹുദയും അങ്ങനെ തുടങ്ങി കേരളത്തിൽ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ നടത്തുന്ന സ്ഥാപനങ്ങൾ എത്രയുണ്ട്? അവിടെയെല്ലാമുള്ള വിദ്യാർത്ഥികളെ എണ്ണം നോക്കിയാൽ അവരെത്രയാണ് ഉള്ളത്? ഇന്ന് തന്നെ ദഅവാ കോളേജിൽ പഠിക്കുന്ന വയനാട് കോഴിക്കോട് രണ്ട് ജില്ലയിൽ മാത്രം ദഅവാ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ വന്നു 1000-ൽ അധികം ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പൊ അങ്ങനെ ഇവിടെ നവോത്ഥാന പ്രവർത്തനം അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭരണാധികാരികൾ അത് ചെയ്യണം. പാവങ്ങളെ നോക്കണം, സാധുക്കളെ നോക്കണം. രണ്ട് കരിമത്ത് അറബിയിൽ സംസാരിക്കുന്നു. റെഡിയല്ലേ? പറയുന്നുണ്ട്. റെഡിയല്ലേ? അൽഹംദുലില്ലാഹി ഹുമ്മ അൽഹംദുലില്ലാഹ്.
ഉബശിറുക്കും ബിഅന്ന സാഹിബ സുമു അശ്ശൈഖ് ഖലീഫ ഇബ്നു സായിദ് ആൽ നഹ്യാൻ റഈസ് ദൗലത്തുൽ ഇമാറാത്തുൽ അറബിയത്തുൽ മുത്തഹിദ അഅലന ബിഅന്ന ഹാദൽ ആം ആമൽ ജദീദ് 2017 عام الخير اعلن بان هذا العام عام خير وصلاح ان الامارات العربيه المتحده هي بلد الخير وشعب الامارات هم ابناء زايد الخير المرحوم زايد الخير ابناؤه اكبر ابنائه سمو الشيخ خليفة بن زايد طول الله عمره مع قل امين طول الله عمره مع الصحة والعافية واطال الله حياته مع الصحة والعافية اعلن بان هذا العام عام الخير نحن نفرح به ونسر به ونبشركم يا إخواننا بأن هذا الإعلان إعلان لجميع العالم لا شك فيه نرفع إلى صاحب السمو الشيخ خليفة بن زايد آل نهيان رئيس دولة الإمارات العربية المتحدة أزكى آيات التهاني والتبريكات وكذلك نرفع أزكى آيات التهاني والتبريكات إلى صاحب السمو الشيخ محمد بن راشد آل مكتوم حاكم دبي وإلى جميع الإمارات العربية المتحدة حكومة وشعبا ونحن ندعو الله سبحانه وتعالى أن يجعله محروسا من كل مكروه وسوء كما ندعو الله تعالى أن يجعل المملكة العربية المتحدة من يد الأعداء ومن شر الكفار ومن شر الإرهابيين وأن يحفظ الحرمين الشريفين خاصة وأن يحفظ المسجد الأقصى اللهم احفظ الحرمين الشريفين اللهم احفظ الحرمين الشريفين اللهم احفظ الحرمين الشريفين اللهم احفظ المسجد الأقصى يا أرحم الراحمين اللهم أعز الإسلام والمسلمين اللهم أعز الإسلام والمسلمين اللهم ارفع راية الإسلام والمسلمين اللهم أيد حكام الإسلام وجميع الحكام الذين يقومون بالحق والعدل يا أرحم الراحمين وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين إن شاء الله سمستقر لجميع العلماء بهمان پتا رئيس العلماء پرسرنو رجبن آيا جان جن سكتريو آيا സമസ്ത കേരള ജമിയത്തുൽ ഉലമ ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്ക് തങ്ങൾ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങി ആലിമീങ്ങളും സാധാത്തുക്കളും ഉള്ള സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഒരു വമ്പിച്ച ഉലമ കോൺഫറൻസ് ഇൻഷാ അല്ലാ മാർച്ച് ആദ്യ വാരത്തിൽ കോഴിക്കോട്ട് നടക്കുന്നതാണ്. അതിൻ്റെ ജനബോഡി മെമ്പർമാർ 25,000-ലധികം ഇൻഷാ അല്ലാ വരുന്ന മെമ്പർമാരുടെ ഒരു യോഗം ഇവിടെ നടക്കും എന്ന് സന്തോഷ വാർത്ത നിങ്ങളോട് അറിയിക്കുകയാണ്. മറ്റൊരു വാർത്ത, മർക്കസു സഖാഫത്തി സുന്നിയയുടെ 40th വാർഷിക സമ്മേളനം 2018
ജനുവരി 5-6 7 തീയതികളിൽ നടക്കുന്നു. അല്ലാഹു അക്ബർ. മർക്കസ് 40th വാർഷിക സമ്മേളനം 2018 ജനുവരി 5-6-7 തീയതികളിൽ എല്ലാവരും സംബന്ധിക്കുക. കുറ്റ്യാടി സിറാജുൽ ഹുദയുടെ സമ്മേളനം എത്രയും തീയതി? ഫെബ്രുവരി 3, 4, 5. ഞാനതിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ ഒരുപാട് എണ്ണത്തിൻ്റെ പ്രശ്നമുണ്ട് സെക്രട്ടറി, അതുകൊണ്ട് ലൈറ്റ് ഇങ്ങനെ മാറിപ്പോവുക. നടക്കുകയാണ്, എല്ലാവരും അത് വിജയിപ്പിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ നിർത്തുകയല്ല, ദുആർക്കാണ്, ഇനിയും കുറച്ച് സമയമായിട്ടുള്ളൂ. ബഹുമാനപ്പെടുത്തങ്ങളുടെയും മറ്റും പ്രസംഗവും ദുആയൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اللهم احفظ ماليزيا ورئيسها وحكامها من كل آفة وعاهة ومكروه يا أرحم الراحمين. اللهم احفظ جميع بلاد المسلمين في مشارق الأرض ومغاربها يا أرحم الراحمين. اللهم احفظ جميع الناس من كل آفة وعاهة وبلية يا أرحم الراحمين. ارحم الراحمة يا الله، ارحم الراحمة يا الله. ഞങ്ങളെ പോലെയുള്ള സഹോദരന്മാരാണ് റോഹിംഗ്യൻ മുസ്ലിംകൾ എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ കടലിൽ ജീവിക്കുന്ന ആട്ടി ഓടിക്കപ്പെടുന്ന ജനങ്ങൾ. അല്ലാഹുവേ അവർക്ക് സമാധാനമുണ്ടാക്കി കൊടുക്കണേ അല്ലാ. ഏതെങ്കിലും ഒരു നാട് അവരെ സ്വീകരിക്കാൻ നീ വഴിയുണ്ടാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, കടലിൽ കടന്ന് പട്ടിണി കടന്ന് മരിക്കുന്ന ആ ജനങ്ങൾ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, മനുഷ്യരാണ്. അവർക്ക് മനുഷ്യത്വരുടെ അവകാശമെങ്കിലും വകവെച്ച് കൊടുത്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ സന്മനസ് ഭരണാധികാരികൾക്ക് നൽകണേ അല്ലാ. അർഹമുറാഹിമായ അല്ലാ ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും മനസ്സിലാക്കി തരണമല്ല. അർഹമുറാഹിമായ റബ്ബേ, ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇന്ന് യുദ്ധങ്ങൾ നടക്കുകയാണ് പല സ്ഥലത്തും. ആ യുദ്ധങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അക്രമികളായ ഭരണാധികാരികളാണ് പല സ്ഥലത്തും ജനങ്ങളെ അടിച്ചമർത്തി കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക യുദ്ധം എത്ര ചുരുങ്ങിയ യുദ്ധമായിരുന്നു. ഇസ്ലാമിൽ നടന്ന യുദ്ധങ്ങളൊന്നും ഇസ്ലാം ഉണ്ടാക്കി തീർത്തതല്ല. ശത്രുക്കൾ ഇങ്ങോട്ട് വന്നപ്പോൾ പ്രതിരോധം എന്ന നിലക്ക് ചെയ്തിട്ടുള്ള യുദ്ധങ്ങൾ, അതിൽ തന്നെ എത്ര ചുരുക്കം പേരാണ് മരണപ്പെട്ടത്. എന്നാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിൽ എത്ര ലക്ഷങ്ങളാണ് മരിക്കുന്നത്, കാരണമില്ലാതെ കൊല്ലപ്പെടുന്നത്. റഹ്മുറാഹിമായ റബ്ബെ, എല്ലാ സ്ഥലത്തും നീ സമാധാനമുണ്ടാക്കണേ അല്ലാ, സമാധാനമുണ്ടാക്കണേ അല്ലാ, നീ സമാധാനമുണ്ടാക്കണേ അല്ലാ. എല്ലാ രാഷ്ട്രങ്ങളിലും കുഴപ്പം നടക്കുകയാണ് പല രാഷ്ട്രങ്ങളിലും, അവിടെ എല്ലാം നീ സമാധാനമുണ്ടാക്കണേ അല്ലാ. സാധുക്കളായ ജനങ്ങൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. പടച്ചവനെ, ഈ കാണുന്ന ജനങ്ങൾ എൻ്റെ കണ്ണുകൊണ്ട് നോക്കിയാൽ എത്താത്ത അത്രയും ദൂര സ്ഥലം ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ യാതൊരു അത്ഭുത വസ്തുതയും കാണാൻ വന്നതല്ല. എൻ്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിൻ്റെ പേരിൽ വന്നതാണ്. ആ കാരണത്താൽ തന്നെ ഞങ്ങളെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. എൻ്റെ ഹബീബായ രബിതങ്ങൾ ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ സർവ ഹലാലായ മുറാദുകളും
ഹസിലാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ ശത്രുക്കളുടെയിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. റഹമുറാഹിമായ അള്ളാ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങൾ, നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാന വരുകൾ, ബഹ്റുൽ ഉലൂം ഒക്കെ സൈനുദ്ദീൻ കുട്ടി ഉസ്താദ്, അതുപോലെ സയ്യിദ് അബ്ദുൽ ഖാദുർ അഹദൽ അവേലത്ത് തങ്ങൾ, സയ്യിദ് ഫലു പൂക്കോയ തങ്ങൾ, സയ്യിദ് ജമലുല്ലേരി തങ്ങൾ, ഹുസൈൻ ഷിഹാബ് തങ്ങൾ, അങ്ങനെ തുടങ്ങി ഞങ്ങളെ സംഘടനയിൽ നിന്ന് മരിച്ചുപോയ, സംഘടനയിൽ പ്രവർത്തിച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ മുഴുവൻ സദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും നീ സ്വർഗം പ്രദാനം ചെയ്യണം റഹ്മാനെ. റസൂലുള്ളാഹിന്റെ നോട്ടം അവരിലേക്ക് ഉണ്ടാവണം റഹ്മാനെ. റഹ്മുറാഹിമായ റബ്ബേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, ഞങ്ങൾ തങ്ങളുമായി വിട്ടുപിരിയുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാണുള്ളത്, തങ്ങളെ സദസ്സിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുന്നു, എന്നാൽ അവിടുന്ന് വിട്ടുപിരിഞ്ഞു പോയാൽ, എന്നേക്കുമായി മരിച്ചു പോയാൽ ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ച സമയത്ത് അനഫറത്തുക്കും മിന്ദൽ ഹൗള്, ഞാൻ ഹൗളുൽ കൗസറിന്റെ അടുത്ത് നിങ്ങളെ കാത്തു നിൽക്കും കേട്ടോ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അർഹമുറായിമായ അള്ളാഹ് ആ ഹൗളുൽ കൗസറിന്റെ അടുക്കൽ കാത്തു നിൽക്കപ്പെടുന്ന സമയം ആട്ടി ഓടിക്കപ്പെടാതെ അത് വാങ്ങിക്കുടിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റസൂലുള്ളാഹിന്റെ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം ഞങ്ങളിലേക്ക് എപ്പോഴും വിട്ടുതരണം റബ്ബരെ. ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, സഹോദര സഹോദരികൾ, കുടുംബങ്ങൾ, ഞങ്ങളെ ബന്ധുക്കളിൽ നിന്നെല്ലാം അടുത്തടുത്ത് മരിച്ചുപോയ പലരുമുണ്ട് റബ്ബേ. ഞാനവരെ പേര് പറയുന്നില്ല, അവരെല്ലാവരെയും ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരൊക്കെ അവരുടെ നീ സ്വർഗതോപ്പാക്കണം റഹ്മാനെ. നിന്റെ ഹബീബായ റസൂലുള്ളാഹിന്റെ ഈ മൗലിദ് ഈ സദസ് ഞാൻ ഉണ്ടാക്കി ഈ സദസ്സിൽ സമർപ്പിച്ചു, അറൗദുൽ മൗറൂദ്, ഇത് നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അത് ഞങ്ങൾക്കെല്ലാവർക്കും ഈ സദസ്സിൽ കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും സ്വർഗത്തിൽ കടക്കാനുള്ള കാരണമാക്കണം റഹ്മാനെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജാഹ് വർക്കത്തുകൊണ്ട് ഞങ്ങളുടെ സർവ്വരോഗങ്ങളും ശിവയാക്കണം റഹ്മാനെ. കാൻസർ രോഗം, കിഡ്നി രോഗം, ട്യൂമർ, ഹാർട്ട് രോഗം തുടങ്ങി അതിഭയങ്കരമായ ഒരു രോഗവും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. ഞങ്ങളെ സ്നേഹിതന്മാരിൽ രോഗികളായവർക്ക് രോഗം ശിഫയാക്കി കൊടുക്കണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ ശിഫ കൊടുക്കണേ അല്ലാ. ആക്സിഡൻറ്റിൽ കിടക്കുന്നവരും അല്ലാതെയുള്ളവരും അവർക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ നീ വീട്ടിത്തരണം അല്ലാ. ഞങ്ങളുടെ സംഘടനയുടെ ശക്തി നീ വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ. ഞങ്ങളുടെ വാർഷിക ഉലമാ കോൺഫറൻസ് വളരെ ശക്തിയായ നിലക്ക് നടത്താൻ നീ തൗഫീക്ക് ചെയ്യണം റഹ്മാനെ. മർകസു തഖാഫത്തി സുന്നിയയുടെ 40th വാർഷിക സമ്മേളനവും അതിൻ്റെ മുമ്പ് നടക്കുന്ന എല്ലാ സമ്മേളനങ്ങളും നീ നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാ സമയത്തും നീ ഞങ്ങൾക്ക് തുണയാവണം റഹ്മാനെ. നീ ഞങ്ങളെ തുണയ്ക്കണേ അല്ലാ, ഞങ്ങളെ തുണയ്ക്കണേ അല്ലാ. ഞങ്ങൾ ദോഷികളാണ്, പാപികളാണ്, നീ മാപ്പ് ചെയ്തു തരാതെ ഞങ്ങൾക്ക് യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹിന്റെ ജാഹ് വർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് ചെയ്തു തരണം റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്ത് തരണം റഹ്മാനെ, ഇസ്സത്ത് തരണം റഹ്മാനെ, സലാമത്ത് തരണം റഹ്മാനെ. ലോകം മുഴുവനും ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷമങ്ങൾക്കും
അവസാനം കുറിച്ച് സന്തോഷമുണ്ടാക്കണേ അല്ലാ റഹ്മാനായ റബ്ബേ. യുദ്ധങ്ങളൊക്കെ സമാധാനിപ്പിച്ച് യുദ്ധങ്ങളെല്ലാം നിർത്തിത്തരണം റഹ്മാന്. അത് നിലനിൽക്കുന്ന എല്ലാ തരത്തും അത് അവസാനിപ്പിച്ചു തരണം റഹ്മാന്. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇസ്സത്തോടെ ആഫിയത്തോടെ ആയുസ് നീട്ടിത്തന്ന് അവസാനം ഈമാനോടുകൂടി മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനേ. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള വളണ്ടിയർമാരും പ്രവർത്തകന്മാരുമുണ്ട്. അവർക്ക് മുഴുവനും നീ വലിയ ബർക്കത്ത് ചെയ്തു കൊടുക്കണം റഹ്മാനെ. അവരുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണം റഹ്മാനെ. അവിവാഹിതർക്ക് നല്ല ഇണകൾ നൽകണം റഹ്മാനെ. ഈ സമ്മേളനത്തിന് വളരെ ദൂര സ്ഥലത്ത് നിന്ന് എത്തിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും നീ റഹ്മത്ത് ചെയ്യണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും നീ കബൂൾ ചെയ്യണം റഹ്മാനെ. ബഹുമാനപ്പെട്ട താജുല്ലമ്മയുടെ ഉറൂസ് ഡിസംബർ 29, 30, 31 നടക്കുന്നു. നവേലത്ത് സാദാത്തുക്കളുടെ ഉറൂസ് February 10, 11 തീയതികളിൽ നടക്കുന്നു. നമ്മളെ അടുത്തായി നമ്മുടെ വലിയൊരു പ്രവർത്തകൻ കാസർഗോഡ് ജില്ലക്കാരൻ മമ്മുൻ കുഞ്ഞാജി, വളരെയധികം സജീവമുള്ള ആള്, നമ്മളെ എല്ലാ യോഗത്തിലും വരുന്ന ആളായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഉംറക്ക് പോകണമെന്ന് തോന്നി. ഉംറക്ക് പോയി, അവിടെ വെച്ച് മരണപ്പെട്ടു പോയി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അതുപോലെ SP ഉമർ ഹാജി, അവർക്ക് അള്ളാഹു തന്നെ പുറത്തു കൊടുക്കട്ടെ. അതേപ്രകാരം മർക്കസിൻ്റെ അടുത്ത പ്രവർത്തകനായിരുന്ന മായിൽ ഹാജി അബ്ദുല്ല സീസ്, അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.